One India, One Gold Rate. ഇതാണ് മലബാർ പ്രോമിസ്. തിരുവള്ളൂർ സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിട നിർമ്മാണോദ്ഘാടനം മന്ത്രി ജി സുധാകരൻ വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിച്ചു. പാറക്കൽ അബ്ദുല എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കെ മുരളീധരൻ എംപി മുഖ്യാതിഥിയായി. വർഷം മുമ്പ് തിരുവനന്തപുരം പ്രവർത്തനം ആരംഭിച്ചതാണ്. ഇപ്പോഴുള്ള വാടക കെട്ടിടത്തിലാണ് ഈ ദീർഘകാല സബ്ജക്ട് ഏതാണ്ട് 105 വർഷം മുമ്പാണ് സബ്ജക്ട് ആരംഭിച്ചതാണ്. അതേ കാര്യമാണ് ആ കെട്ടിടമൊക്കെ ഇവിടെ തിരുവനന്തപുരം പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വർഷം തിരുവനന്തപുരം മണിയൂർ വായഞ്ചേരി പഞ്ചായത്തുകളിലെ 4 വില്ലേജുകൾക്കാണ് വില്ലേജുകളിലാണ് ഇതിന്റെ പ്രവർത്തനം നിശ്ചയിച്ചത്. ഏതാണ്ട് പ്രതിവർഷം 15,000 ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. 600 നിലാനുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. മറ്റ് സർട്ടിഫിക്കറ്റുകൾ പലതരത്തിലുള്ളവർ 5,000 പലതരം സർട്ടിഫിക്കറ്റുകളുടെ സർട്ടിഫിക്കറ്റ് ഓഫീസ് അടക്കം വിതരണം ചെയ്തു. പിന്നെ സ്പെഷ്യൽ മാനേജറും ചിട്ടികളൊക്കെ രജിസ്റ്റർ ചെയ്തു. സാമാന്യ തിരക്കുള്ള ഒരു സബ്ജക്ട് ഓഫീസായിരുന്നു. ഇവിടെ 7 ജീവനക്കാരാണ് സബ്ജക്ടടക്കം പ്രവർത്തിച്ചുകൊണ്ട്. നേരത്തെ പറഞ്ഞ പോലെ 1915 ഒരു നിർമ്മിച്ച കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു. അത് വളരെ പഴയ 105 വർഷമായി. ഇപ്പോ പ്രവർത്തിക്കുന്ന കെട്ടിടത്തേക്ക് വന്നിട്ടാണ് 30 വർഷം. ഇപ്പൊ 100 സബ്ജക്ട് ഓഫീസ് പുതുക്കി പണിയാൻ നമ്മൾ തീരുമാനിച്ചു. അതിനേതാണ്ട് 50 ഇപ്പോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് 1,09,00,000 രൂപ ഭവനനിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചു. രണ്ട് നില കെട്ടിടം പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. സബ്ജക്ട് ഓഫീസിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ MLA ശ്രീ പാലക്കെ പറഞ്ഞ പോലെ സാങ്കേതികമായ കുറച്ച് സംവിധാനങ്ങളൊക്കെ ആവശ്യം. ഉദ്ഘാടനവുമാണ് അത് ഏറ്റവും പ്രധാനം. അതെല്ലാം സൗകര്യമുള്ള തരത്തിലാണ് നിർമ്മിക്കുന്നത്. മുൻകൈ എടുത്ത് മന്ത്രിയിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഒരു നല്ലൊരു പ്രോജക്റ്റ് നമുക്ക് ഈ തിരുവനന്തപുരം കിട്ടിയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞില്ല മോഡേണൈസേഷൻ തന്നെയാണ്. പണ്ടത്തെ പോലെ ഈ ആധാരം എഴുതി രജിസ്റ്റർ ചെയ്യൽ എന്നൊക്കെ മാറി മോഡേണൈസേഷൻ അവിടെയും വരാം. പക്ഷേ മോഡേണൈസേഷൻ വരുമ്പോൾ ആധാരം എഴുത്തുകാർക്ക് കുറച്ച് ആശങ്കകളൊക്കെ ഉണ്ടായി. നിങ്ങളിപ്പോൾ ഉദാഹരണ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങനെ ആശങ്കയ്ക്ക് അവകാശമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ സ്വാഗതിക്കുന്നു. കാരണം ആധാരം എഴുത്തുകാരുടെ നേരിട്ട് സമരത്തിലൊക്കെ പങ്കെടുത്ത ഒരാളാണ്. അവരുടെ ചില ആശങ്കകളുണ്ട്. ഇപ്പോൾ ഈ ആധാരം എഴുതുമ്പോൾ അതിന് ഒരു കലയുണ്ട് കേരളത്തിൽ. അതായത് ഇന്ന വർഷം ഇന്ന ദിവസം ഇന്ന തീയതിയിൽ ഇന്ന വീട്ടിൽ ജനിച്ച ഇന്ന വ്യക്തിയും പിന്നെ മറ്റേ ആളെ മറ്റേ ജനിച്ച ആളുടെ ചരിത്രവും ഇതെല്ലാം ചേർന്നിട്ടുള്ള ആധാരം എടുത്ത് ഏത് കോടതിയിൽ ചെന്നാലും അതിനെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അത് നമ്മുടെ ഒരു കലയായിരുന്നു. ആധാരമെടുത്ത് കേരളത്തിൻ്റെ ഒരു കേരളത്തിൻ്റേതായുള്ള ഒരു കലയായി. പക്ഷേ നമുക്കറിയാം ഇന്ന് എല്ലാ രംഗത്തും മാറ്റങ്ങളുണ്ടായി. അങ്ങനെയാണ് ഡിജിറ്റലൈസേഷൻ ഈ ഭാഗങ്ങളിലും നമ്മുടെ കേരളത്തിലും വരുന്നത്.
കാരണം എണ്ണം വർദ്ധിക്കുകയാണ്. രജിസ്ട്രേഷൻ്റെ എണ്ണം വർദ്ധിക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങളുണ്ടാവും. രണ്ടാമത്തത് ഇത് സൂക്ഷിക്കാനുള്ള സംവിധാനം. ഈ മോഡേണൈസേഷൻ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത് പണ്ടാണെങ്കിൽ ഫയൽ ഇങ്ങനെ കെട്ടി വെച്ച് അതിൻ്റെ ഇടയിൽ കൂടെ പാമ്പും പള്ളാരിയും ഒക്കെ വന്ന് മഴ പെയ്യുമ്പോൾ കെട്ടിടം ചോർന്നൊലിച്ച് ഇങ്ങനെയൊക്കെ ഒരുപാട് ഡോക്യുമെൻ്റ്സ് നഷ്ടപ്പെട്ട എത്രയോ അനുഭവങ്ങളുണ്ടായി. ശരി, നമുക്കിതൊക്കെ ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ മോഡേണായിട്ടുള്ള കെട്ടിടങ്ങളും ഈ ഡിജിറ്റലൈസേഷനും കൂടിയാകുമ്പോൾ എത്ര വർഷത്തെ കാര്യങ്ങളും നമുക്ക് കേടുപാട് കൂടാതെ സൂക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടം. തോടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുമ തൈക്കണ്ടി, തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോഹനൻ മാസ്റ്റർ, സൗമ്യ വലിയ വീട്ടിൽ, തിരുവള്ളൂർ മുരളി, എഫ് എം മുനീർ, പ്രേമചന്ദ്രൻ, എം ടി രാജൻ, ആർ രാമകൃഷ്ണൻ, വള്ളിയിൽ ശ്രീജിത്ത്, യു കെ ഗംഗാധരൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തിരുവള്ളൂർ സബ് രജിസ്ട്രാർ സുരേഷ് ബാബു നന്ദി പറഞ്ഞു. കെട്ടിടം പൊളിച്ച് മാറ്റി പുതിയ സംവിധാനം വരുന്നതോടെ പുതിയ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നിർവഹിച്ച് കിട്ടാൻ ജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായ രൂപത്തിൽ പുതിയ ടെക്നോളജിയുടെ വികാസം നമ്മൾ പറഞ്ഞു കേട്ട ആളുകൾ ഇപ്പോൾ അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടു വരിക. കൊറോണ വന്നപ്പോഴാണ് ഈ ടെക്നോളജിയുടെയൊക്കെ ആ ഉപയോഗത്തിലേക്ക് നമ്മൾ പോയത്. അതിൻ്റെ സൗകര്യവും അസൗകര്യവും ഒക്കെ ഇപ്പം നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലം. നമ്മൾ ഒരു വണ്ടി പോകുന്നതാണെങ്കിൽ ആ വണ്ടി പറഞ്ഞൊരു ഇത്ര സമയത്ത് നിങ്ങൾ ഇന്നെടുത്ത് എത്തൂ ഇല്ലേ മുരളിയേട്ട, അങ്ങനെയാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാലമാണ് ഇന്നത്തെ കാലം. അവിടെ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് ജനോപകാരപ്രദമായ രൂപത്തിൽ സമയം ലാഭിച്ചുകൊണ്ട് ഇപ്പോൾ വീട്ടിലിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കാം. നമ്മൾ എല്ലാ സംഗതി ഓഫീസിൽ പോകാതെ വീട്ടിലിരുന്ന് കൊണ്ട് ജോലി ചെയ്യാനൊക്കെ പറ്റുന്ന സംവിധാനമുള്ള ഒരു കാലത്ത് പുതിയ ടെക്നോളജിയുടെ സൗകര്യം ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ, സുധാകരൻ സാറിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു വളരെ കൃത്യമായി പദ്ധതികൾ നടപ്പിൽ വരുത്തുന്നതിലുള്ള സന്തോഷം ഇവിടെ അറിയിക്കുകയാണ്. കിട്ടിയല്ലോ, ഇത് തന്നെ നോക്കൂ. ഇത് അതേ നെക്ലസ് അല്ലേ? എക്സ്ക്യൂസ് മീ, ഇത് സെയിം തന്നെയല്ലേ? അതെ മാം, ഇത് ഞങ്ങൾ കൊച്ചിയിൽ നിന്ന് വാങ്ങിയതാ. പക്ഷെ മുംബൈയിൽ ഗോൾഡ് റേറ്റിന് വ്യത്യാസം വരില്ലേ? വരാം, പക്ഷേ മലബാറിലല്ല. കാരണം മലബാർ നൽകുന്നു വൺ ബെസ്റ്റ് റേറ്റ് ഫോർ ഗോൾഡ്. ഇന്ത്യയിലെ എവിടെയും, കൊച്ചി ആയാലും മുംബൈ ആയാലും, വൺ ഇന്ത്യ വൺ ഗോൾഡ് റേറ്റ്. പിന്നൊരു കാര്യം, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ്. 100% BIS ഹോൾമാർക്ക്ഡ് ഗോൾഡ്, റെസ്പോൺസിബിളി സോഴ്സ്ഡ്. ഇതാണ് മലബാർ പ്രോമിസ്. നിങ്ങൾക്ക് ഈ ജ്വല്ലറി നന്നായി ചേരും. ആക്ച്വലി ഇതിന്റെ മരുമോൾക്കാണ്, സെയിം പീസ് വേണ്ടിയിട്ടാണ്. ഐ ലൈക്ക് ഇറ്റ്. വൺ ഇന്ത്യ വൺ ഗോൾഡ് റേറ്റ്, ഇതാണ് മലബാർ പ്രോമിസ്.